നെഞ്ചോട് ചേർത്ത്. രചന അജുവ. അവതരണം ഷാഹുൽ മറിയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR ക്രിയേഷൻസ്. എത്ര കാലം ഇതുപോലെ ഹർഷേട്ടനെ യാത്രയാക്കാൻ പറ്റുമെന്നറിയില്ല. അവൾ എന്നത്തെയും പോലെ അവനെ പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാക്കി. തിരിച്ചു കയറാൻ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന അച്ഛനെ കണ്ട് അവളൊന്ന് പതറി. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ളൂ. ആദ്യം അയാൾ പുച്ഛത്തോടെ നോക്കി. മറന്നിട്ടില്ല, ഹർഷേൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞുപോയാൽ പിന്നീട് അങ്ങോട്ടുള്ള ഹർഷേൻ്റെ ജീവിതം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അവൾ അതേ പുച്ഛത്തോടെ അയാളെ നോക്കി അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറി. മുറിയിൽ കയറി കരഞ്ഞു തീർക്കാൻ മാത്രമേ അവൾക്കായുള്ളൂ. ഇനിയും എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ? ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ഹർഷേട്ടനെ എന്നിൽ നിന്ന് അകറ്റാൻ മാത്രം എനിക്കാവില്ല. അതിനേക്കാൾ ഭേദന പ്രാണൻ എടുക്കുന്ന. അവൾ കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് കരച്ചിലോടെ പറഞ്ഞു. വേദനയോടെയും കണ്ണീരോടെയും അവൾ ബെഡിൽ നിന്നും തൻ്റെ കുഞ്ഞിൻ്റെ ചലനം അവൾ അറിഞ്ഞു തുടങ്ങി. ആ കണ്ണീരിലും അവൾ വയറിൽ തലോടിക്കൊണ്ട് പുഞ്ചിരിച്ചു. തൻ്റെ ഹർഷേട്ടൻ്റെ ജീവൻ, ഹർഷേട്ടനെ പോലെ ഞാൻ വേദനിക്കുന്ന സഹിക്കാനാവാത്ത പോലെ അവളുടെ കണ്ണുനീര് വീണ്ടും നിറഞ്ഞു തുടങ്ങി. ആദിയുടെ വാക്കുകൾ ഓർത്തുകൊണ്ട് അയാൾ ചാരുകസേരയിൽ ഇരുന്നു. ശരിയാണ്, അവൾ പോയാൽ തൻ്റെ മകൻ്റെ ജീവിതം പഴയതിനേക്കാൾ മോശമായിരിക്കും. അവളെ സ്നേഹിച്ചതോടെ അവൻ ഒരുപാട് മാറി. പഴയ പോലെ തല്ലിനും വഴക്കിനുമില്ല. ജീവിതത്തിൽ അടുക്കും ചിട്ടയും വന്നു തുടങ്ങി. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിച്ചു. അവളുടെ സ്നേഹം സത്യമാണ്. അവനൊരു പക്ഷേ ഞാൻ പോലും ഇത്രയധികം സ്നേഹിച്ചു കാണില്ല. നല്ല മനസ്സുള്ളവൾ. തന്നെ ഇതുവരെ അർഷന് മുമ്പിൽ ഒറ്റിക്കൊടുത്തില്ല. എന്തൊക്കെയായാലും അയാൾക്ക് അവളോട് വെറുപ്പായിരുന്നു. പലപ്പോഴും കിട്ടാനുള്ള പണത്തിന് വേണ്ടി പോയപ്പോൾ തന്നെ ആട്ടിയകറ്റിയ കുടുംബം. ഒന്നുമില്ലാത്ത അവളുടെ ആ കുടുംബത്തിൻ്റെ മുമ്പിൽ താഴാൻ അയാളുടെ മനസ്സ് അനുവദിക്കാത്ത പോലെ അയാൾ നടന്നും ഇരുന്നും ആലോചന തുടങ്ങി. അവനെ വേദനിപ്പിക്കാതെ അവളിൽ നിന്ന് അകറ്റാനുള്ള വഴി തേടിയുള്ള അലച്ചിൽ. താങ്ങാനാവുന്നതിലും കൂടുതൽ ഭാരം മനസ്സിലിട്ടുകൊണ്ടാവും അയാളുടെ നെഞ്ച് പൊട്ടുന്ന പോലെ. തളർച്ചയോടെ അയാൾ ചേർലിരുന്നതും വേദന സഹിക്കാനാവാതെ അയാൾ എണീറ്റു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ. AC-യുടെ തണുപ്പിലും അയാൾ വിയർത്ത് കുളിച്ചു. ആരുടെയും പേര് ഉരുവിടാൻ നാവ് അനുവദിക്കാത്ത പോലെ തൊണ്ട വരണ്ടു തുടങ്ങി. മുന്നിൽ കണ്ട വെള്ളമെടുക്കാൻ നടന്നു കാലെടുത്തു വെച്ച് അതിൽ തൊട്ടതും പിടച്ചിലോടെ അയാൾ താഴേക്ക് വീണു. എന്തോ വീണുടയുന്ന സൗണ്ട് കേട്ടാണ് ആദ്യ കണ്ണീരിൽ നിന്ന് മുക്തയായത്. അല്പം പേടിയോടെയും കരുതലോടെയും തന്നെ അവൾ മുറിയിൽ നിന്നിറങ്ങി. താഴേക്ക് നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. പതിയെ സ്റ്റെയറുകൾ ഇറങ്ങി വന്ന് നോക്കിയതും ആരെയും കാണാതെ അവൾ വീണ്ടും സ്റ്റെയർ കയറാൻ തുടങ്ങുമ്പോഴാണ് അച്ഛൻ്റെ മുറിയിൽ നിന്നൊരു ഞരക്കം മാത്രം കേട്ടത്. പേടിയോടെ തന്നെ അവൾ അകത്തേക്ക് നോക്കിയതും തറയിൽ കിടന്ന് പിടയുന്ന അച്ഛനെ കണ്ട് ഒരു നിമിഷം അവൾ നിശ്ചലമായി. അച്ഛാ! അവളെല്ലാം മറന്ന് അയാൾക്കരികിലേക്ക് വേഗതയോടെ നടന്നെടുത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അയാളെ തന്നെ നോക്കി നിന്നു. അയാളുടെ പിടച്ചിൽ അവൾക്ക് അധിക നേരം കണ്ണിൽക്കാനായില്ല. അച്ഛാ, എന്തുപറ്റി? അവൾ അയാൾക്കരികിൽ ഇരുന്നോട് ചോദിച്ചു. ഒന്നും പറയാനാവാതെ അയാൾ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു. അയാളുടെ കൈ വീണെടുക്കുന്ന ജഗ്ഗിലാണെന്ന് കണ്ടതും ആദ്യം എണീറ്റ് കിച്ചണിലേക്ക് ചെന്നു. വെള്ളമെടുത്തു വന്ന് അയാളുടെ തലപൊക്കി തൻ്റെ മടിയിൽ വെച്ച് അല്പാൽപമായി അയാളുടെ വായിലൊഴിച്ചു കൊടുത്തു. അവളുടെ കൈകൾ അയാളുടെ നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്നു. അയാൾക്കതൊരു വലിയ ആശ്വാസമായി തോന്നി. അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അയാളുടെ അവസ്ഥ കണ്ട് അവൾ വിഷമത്തോടെ എണീറ്റു. ആരെയും കാണാതെ അവൾ സുമതിയുടെ മുറിയുടെ ഡോർ എട്ടിയതും സുമതി ദേഷ്യത്തോടെ ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആദ്യം കണ്ടതും അവളുടെ ദേഷ്യം ഒന്നുകൂടെ കൂടി. എന്താടി, നിനക്ക് പേറ്റവും തുടങ്ങിയോ? അത് അച്ഛന് തീരെ വയ്യ, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഓ, അതാണോ? നിന്നെ ഇവിടുന്ന് പടിയിറക്കാൻ അച്ഛൻ പഠിച്ച പണി 18 പയറ്റി നോക്കും. ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാ. എന്നാലും നീ ഇറങ്ങില്ലെന്ന വാശിയില്ലല്ലേ? ഇതങ്ങനെയല്ല. അച്ഛൻ്റെ അവസ്ഥ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചേച്ചി ഇവിടെ കാണാനില്ല. ചേച്ചി സ്കൂളിൽ കുട്ടികളെ പേരൻസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയി. നീ എന്നെ ശല്യം ചെയ്യാതൊന്നും പോയി. പ്ലീസ് ചേർത്തി, എൻ്റെ അവസ്ഥ ഇതായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ തന്നെ എങ്ങനെയെങ്കിലും അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേനെ. അവളുടെ നിറവരിൽ കൈവച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു. സുമതി ദേഷ്യത്തോടെ തന്നെ അച്ഛൻ്റെ മുറിയിലേക്ക് നടന്നു. അയാളുടെ കിടപ്പ് കണ്ട് പുച്ഛത്തോടെ നോക്കി. ഇതിലിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഇതുപോലെ ഡ്രാമ നിങ്ങൾ അന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടതാ. അതോടെ നീ വീണ്ടും ഇതിനകത്തായി. അതുപോലെ നിന്നെ ഇറക്കി വിടാനാ ഇപ്പം അത് കാണിക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇറങ്ങി പോടി. ഇതങ്ങനെയല്ല. അച്ഛനെ കണ്ട് അറിയില്ലേ വയ്യാത്തതാണെന്ന്? എനിക്ക് മനസ്സിലായിട്ട് എന്ത് കാര്യം? ഇത് തന്തയുടെ ആക്ഷൻ അല്ലെങ്കിൽ എല്ലാം നീ കാരണമെന്ന് ഞാൻ പറയും. ആയിരിക്കാം, പക്ഷെ നമുക്ക് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ? അതിനിപ്പോൾ ഞാനെന്ത് വേണമെന്നാ? മക്കൾ 3 ഇല്ലേ? ആരെങ്കിലും വിളിക്കേ പ്ലീസ് ചേർത്തി. ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് കെഞ്ചി. എനിക്കിതല്ല പണി. അവൾ പോയതും ആദ്യം അർഷൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഓഫാണെന്ന് കണ്ടതും അവൾ അശോകിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അതും ഓഫാണെന്ന് കേട്ടതും അവൾ വിഷമത്തോടെ അച്ഛനെ നോക്കി. അയാളുടെ അവസ്ഥ കാണുന്തോറും അവൾ തനിക്ക് ഒന്നിനാവില്ലെന്ന ചിന്ത മറന്ന് അവൾ നിരഞ്ജനെ കോൾ ചെയ്തു. ഏട്ടാ പെട്ടെന്നൊരു ആംബുലൻസ് ആയിട്ട് വരണം. അച്ഛന് തീരെ വയ്യ. സാറിന് എന്തു പറ്റി? ഹർഷനില്ലേ അവിടെ? ഹർഷേട്ടൻ എന്തോ മീറ്റിംഗ് കൊണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് വാ. അവൾ ഒന്നിനും നിൽക്കാതെ കോൾ കട്ട് ചെയ്ത് അച്ഛൻ്റെ അരികിലായി ചെന്നിരുന്നു. അവളുടെ കൈ നെഞ്ചിൽ തടവും തോറും അയാൾക്ക് ആശ്വാസം തോന്നി. നിരഞ്ജ വന്നതും അയാൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഒരിക്കൽ തന്നെ ഹർഷന്റെ കൂടെ ചെല്ലാൻ സമ്മതിക്കാത്ത അയാളുടെ കൂടെ ചെല്ലാൻ അവൾ മാത്രമേ ഉള്ളൂ എന്ന സത്യം അയാൾ മനസ്സിലാക്കുകയായിരുന്നു. ICUവിൽ പ്രവേശിച്ച അച്ഛനു വേണ്ടി പ്രാർത്ഥനയോടെ അവൾ പുറത്തുതന്നെ ഇരുന്നു. സർ, വൈഫ് വിളിച്ചിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് ഹോസ്പിറ്റലാണെന്ന് പറയാൻ പറഞ്ഞു. അത് കേട്ടത് ഹർഷൻ ഞെട്ടി. ആദിക്ക് എന്തു പറ്റിയെന്ന ചിന്ത മാത്രമായിരുന്നു അവന്. അവൻ വെപ്രാളത്തോടെ ഫോണെടുത്ത് ആദിയെ വിളിച്ചു. ആദി. അവൻ്റെ വിളിയിൽ അവളെല്ലാം മറന്നു. ഹർഷയുടെ അച്ഛൻ ഹോസ്പിറ്റലാണ്, ഒന്ന് പെട്ടെന്ന് എനിക്കാകെ പേടിയാവുക. അവൾ വേദനയോടെ പറഞ്ഞതും ഹർഷൻ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, ഈ ടൈം ആവുന്നു നിനക്ക് നല്ലതല്ല ആദി. നിരഞ്ജൻ അവളുടെ വെപ്രാളം കണ്ട് ആശ്വസിപ്പിക്കാനെന്ന് അവൾ പറഞ്ഞു. അച്ഛന് വല്ലതും പറ്റുമെന്ന് പേടി എനിക്ക്. സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആയില്ലല്ലോ എനിക്ക്. നീ നിന്റെ പരമാവധി നോക്കിയില്ലേ, സാറിനൊന്നും വരില്ല. ആദി. ഹർഷൻ കയറി വന്നവാടെ വിളിച്ചതും ആദ്യ ആശ്വാസത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന്? ഡോക്ടർക്ക് അകത്ത, ആരും പുറത്തേക്ക് വന്നിട്ടില്ല. നീ ഇവിടെ ഇരിക്കും, ഞാൻ നോക്കാം. അവനവളെ ചേരലെത്തി പോയതും ആദ്യ പ്രാർത്ഥനയോടെ ഇരുന്നു. തന്നെ ഇന്നുവരെ കുത്തി നോവിക്കുന്ന വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചെല്ലാം അവൾ മറന്നു. ഒന്നും പറയാറായിട്ടില്ല, ഇത്തിരി വൈകി അവിടെ എത്തിച്ചത്. ആ വാക്കുകളിൽ ആദി വിഷമത്തോടെ ഇരുന്നു. ആദി, നീ ഏട്ടൻ്റെ കൂടെ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, അതാ നല്ലത്. ഈ സമയത്ത് നീ ഇവിടെ നിൽക്കണ്ട. ആദ്യ അനുസരണയോടെ നിരഞ്ജൻ്റെ കൂടെ വീട്ടിലേക്ക് ചെന്നു. ഹർഷൻ അപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. എങ്ങനെയുണ്ട് അച്ഛന്? വീട്ടിലെത്തിയപാടെ അവൾ ഹർഷനെ വിളിച്ചു. ഒന്നും പറയാറായിട്ടില്ല. അവൾ വിഷമത്തോടെ തന്നെ ഫോൺ വെച്ചു. ആരെങ്കിലും ഒരാൾ കയറി കണ്ടാൽ മതി, ഡോക്ടർ പറഞ്ഞു. ഹർഷൻ അശോകിനെ നോക്കി. നീ കയറിക്കോടാ. ഹർഷൻ അകത്തിയായിരുന്നു. അച്ഛൻ്റെ കിടപ്പുണ്ട് അവൻ ദയനീയമായി നോക്കി നിന്നു. അച്ഛാ. പതിയെ വിളിച്ചുകൊണ്ട് അവൻ ആ കയ്യിൽ പിടിച്ചു. അയാൾ കണ്ണു തുറന്നു. അവൻ്റെ പിന്നിലേക്കായിരുന്നു അയാളുടെ കണ്ണുകൾ ചലിച്ചത്. അയാൾ വിളിച്ചതും ഹർഷൻ അടുത്തായിരുന്നു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനും ഏട്ടനും പുറത്തു തന്നെയുണ്ട്. അയാളൊന്ന് മൂളി. അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഹർഷൻ അച്ഛനെ ഒന്നുകൂടി നോക്കിയിറങ്ങി. അച്ഛൻ്റെ അവസ്ഥ അവൻ്റെ കണ്ണു നിറച്ചിരുന്നു. ആദിയുടെ കോൾ ഉണ്ടതും അവൻ സംസാരിക്കാനാവാത്ത പോലെ കട്ട് ചെയ്തു. ആദി വിഷമത്തോടെ ഫോണിലേക്ക് നോക്കി. ഹർഷൻ പഴയ പോലെയല്ല, തന്നെ അകറ്റി നിർത്തുന്ന പോലെ. ഇനി അച്ഛനെന്തെങ്കിലും പറഞ്ഞ് എന്നിൽ നിന്ന് അകറ്റുന്നാവൂ. അച്ഛൻ്റെ അവസ്ഥയ്ക്ക് ഞാൻ കാരണമാണെന്ന് കരുതി എന്നെ അകറ്റി നിർത്തുവാണ്. അവൾ എന്തൊക്കെയോ ചിന്തിച്ച് കണ്ണു നിറച്ചു. അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി ഹർഷൻ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തെങ്കിലും അയാളിൽ മൗനമായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ സുമതി ഒരു ചിരിയോടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അയാൾ അവളെ നല്ലപോലെ ഒന്ന് നോക്കി അകത്ത് കയറി. കിളവൻ എന്താ ഇങ്ങനെ നോക്കുന്നു? ഇനി അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത ദേഷ്യമാണോ? എനിക്ക് അതല്ലേ പണി. അവൾ പുച്ഛത്തോടെ നിന്നു. അച്ഛാ, ഞാൻ ആദിയുടെ വീട് വരെ പോയി അവളെയും കൊണ്ടുവരാം. ഈ ടൈം അവളെ ഞാനില്ലാതെ എവിടെ നിർത്തേണ്ടെന്ന് കരുതിയാ അവിടെ നിർത്തിയത്. അച്ഛൻ പുഞ്ചിരിയോടൊന്ന് മൂളി. അയാളും അവിടെ വിലയറിഞ്ഞു തുടങ്ങി. കുറച്ചു ദിവസം തന്നെ പ്രാണനെ കാണാത്ത വിഷമത്തോടെ ഹർഷൻ ആദിക്കരികിൽ ചെന്നു. ആരിത്? ഹർഷനോ? അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? ഡിസ്ചാർജ് ചെയ്തു. ആദ്യ അകത്തുണ്ട്. ആദി. നിരഞ്ജൻ അവനോടായി പറഞ്ഞു. ആദി വിളിച്ചതും ആദി പുറത്തേക്ക് വന്നു. ഹർഷനെ കണ്ടതും അവളും നിന്നു. കാണാത്ത സങ്കടമെല്ലാം കണ്ണീരോടെ പുറത്തു വന്നു. ഏയ്, കരയാണോ നീ? ഞാൻ വന്നില്ലേ? അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലാക്കിയപ്പോൾ തന്നെ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നു. നിന്നെ കാണാൻ കുറച്ച് ദിവസം എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയെന്ന് എനിക്കറിയൂ ആദി. ആദ്യം അവനെ നോക്കി പുഞ്ചിരിച്ചു. നമുക്ക് പോവാം. അവൾ വേദനയോട് അച്ഛൻ്റെ വാക്കുകളോർത്തു. ഇനി അങ്ങോട്ട് ചെല്ലാൻ മനസ്സ് അനുവദിക്കാത്ത പോലെ. ഞാനില്ല, ഹർഷേട്ടൻ പോയിക്കോ. അതെന്താ? ഞാൻ പറഞ്ഞല്ലേ ഡെലിവറിക്ക് എനിക്ക് അമ്മയുടെ കൂടെ കഴിയണമെന്ന്. ആദ്യം നിന്നെ കാണാതെ എനിക്ക് പറ്റില്ല. വേണമെങ്കിൽ നിന്റെ അമ്മയെ കൂടെ വീട്ടിലേക്ക്. വേണ്ട. അവൻ പറഞ്ഞതിന് മുമ്പേ അവൾ തടഞ്ഞു. എനിക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം. എങ്കിൽ ഞാനും നിന്റെ കൂടെ. അതും വേണ്ട. ഹർഷേട്ടൻ്റെ അച്ഛന് ഇനി ഒരു അറ്റാക്ക് താങ്ങില്ല. ആദ്യം നിനക്കെന്താ പറ്റി? ഒന്നുമില്ല ഹർഷേട്ടൻ. ഹർഷേട്ടൻ പോയിക്കും. എനിക്ക് ഇവിടെ അമ്മയുടെ കൂടെ കഴിയാനാണ് ഇഷ്ടം. അത്രയും പറഞ്ഞ് ആദ്യം പോകാൻ നിന്നും ഹർഷൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. നീ എന്നിൽ നിന്ന് ഒരുപാട് അകന്നു പോയി ആദി. പക്ഷെ നിനക്കതിന് പറ്റുന്നില്ല. ആർക്കോ വേണ്ടി നീ എന്നെ അകറ്റി നിർത്തുകയാണ്. അത് എനിക്ക് വേണ്ട നിങ്ങളുടെ പണവും സമ്പത്തുമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങൾ വിവാഹം ചെയ്യാൻ സമ്മതിച്ചത്. ഇപ്പം നിങ്ങളുടെ കുഞ്ഞിൻ്റെ വയറ്റിലല്ലേ. ആ അവകാശം വെച്ച് എനിക്കെല്ലാം നേടിയെടുക്കാലോ. അപ്പം എനിക്കിനി നിങ്ങളെ ആവശ്യമില്ല. ആദി. അവന് ഹൃദയം പൊട്ടുന്ന വേദനയോട് വിളിച്ചു. എൻ്റെ സന്തോഷം ഹർഷയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോയേ പറ്റൂ. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന ആദി? എനിക്കറിയാം നീ എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിയായി കഴിയുന്നതെന്ന്. അതൊക്കെ ഹർഷേൻ്റെ വെറും തോന്നല. ആദി പറഞ്ഞതിനോട് അവൻ പൊരുത്തപ്പെട്ടു. കണ്ണീരോടെ അവനവളെ നോക്കി. നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ഒരു വിളിപ്പുറത്ത് ഞാനുണ്ടാവും. അവനിറങ്ങുന്ന വേദനയോടെ അവൾ നോക്കി നിന്നു. നിറഞ്ഞു വന്ന കണ്ണീർ അണപൊട്ടി ഒഴുകി. അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അവൾ സങ്കടങ്ങളെല്ലാം തീർത്തു.
ഹർഷേട്ടനെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ, അല്ലേ അമ്മേ? നിന്നെപ്പോലെ തന്നെ അവനും അതിനാവില്ല മോളെ. അവൻ്റെ വിഷമം കാണുമ്പോൾ കാശി സാർ തന്നെ മോളോട് തിരിച്ചെല്ലാം പറയും. അങ്ങനെ ഒരു ദിവസം വരുമെന്ന പ്രതീക്ഷയോടെ അവൾ അവന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. ഹർഷൻ വിഷമത്തോടെ വീട്ടിലേക്ക് കയറി. ആദ്യം എവിടെ? അത് അവൾക്ക് ഈ ടൈമിൽ അമ്മയുടെ കൂടെ നിൽക്കണമെന്ന്, അതാ നല്ലതെന്ന് എനിക്കും തോന്നി. ആര് കൂടെ ഉണ്ടായാലും അമ്മയെപ്പോലെ ആവില്ലല്ലോ. ഹർഷൻ വിഷമത്തോടെ അതും പറഞ്ഞ് നടന്നകിലെന്ന് അച്ഛൻ നോക്കി നിന്നു. അവനുള്ള സങ്കടം അയാൾക്ക് മനസ്സിലായി. ഒരുപക്ഷെ താൻ പറഞ്ഞ പോലെ അവൾ അവനെ ഉപേക്ഷിച്ച് പോയാൽ. അയാളുടെ ചിന്തകളിൽ അവളുടെ വാക്കുകൾ ഓർത്തു. ഞാൻ ഒഴിഞ്ഞു പോയാൽ പിന്നീട് അങ്ങോട്ടുള്ള ഹർഷേൻ്റെ ജീവിതം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ആദിയുടെ തിരിച്ചുവരവ് മാത്രം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. കാശിനാഥ് സാറിലെ അകത്ത്? അച്ഛനകത്തുണ്ട്. സുമതി വന്നാളെ നല്ലപോലെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാൾ അച്ഛൻ്റെ മുറിയിൽ കയറിയതും സുമതി എന്താണെന്ന് അറിയാനുള്ള ത്വര കൊണ്ട് അവിടെ നിന്നു. ഡോറടഞ്ഞതും അവളത് ഞെട്ടി. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ തന്തക്ക് അറ്റാക്ക് വന്ന ബോധോദയം ഉണ്ടായിരുന്നു. അങ്ങേരെ പഴയ ഫ്രണ്ട് ആ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട്. വെളിപ്പത്രം എഴുതാൻ വേണ്ടിയാണെന്ന് ഉറപ്പാ. ആരുമോ പുത്രനാവും എല്ലാം ദാനം ചെയ്യുന്നത്. അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അച്ഛന് മക്കളെല്ലാം ഒരുപോലെയാണ്. അങ്ങനെ ഒരുപോലുള്ള അവകാശമാണോ നിങ്ങൾക്ക് വേണ്ടത്? കുറേ കാലമായില്ലേ എല്ലാം ഒറ്റയ്ക്ക് നോക്കിയെടുത്തുന്നു. അപ്പം അതിനനുസരിച്ച് തന്നെ വേണം എല്ലാം കിട്ടാൻ. നോക്കി നടത്തിയ പണമൊക്കെ എൻ്റെ അക്കൗണ്ടിൽ സേഫാണ്. അതോർത്ത് നീ ടെൻഷൻ ആവണ്ട. എൻ്റെ ടെൻഷൻ ആ തന്ത ഉള്ളതെല്ലാം ഇങ്ങനെ ഭാഗിക്കുന്നു ഓർത്താ. സുമതി ആകാംക്ഷ അടക്കി വെക്കാനാവാൻ നടന്നു. യാത്ര ചെയ്ത് വന്നല്ലേ, ക്ഷീണം കാണും. അയാൾ ഇറങ്ങാൻ നേരം സുമതി കയ്യിൽ ജ്യൂസുമായിട്ട് നിന്നോട് പറഞ്ഞു. എനിക്ക് ഷുഗറാണ്. അയാൾ ജ്യൂസ് നോക്കിയോണ്ട് പറഞ്ഞു. അയാൾ പുറത്തേക്ക് നടന്നു. സുമതി ജ്യൂസ് അവിടെ വെച്ച് അയാൾക്ക് പിന്നാലെ വിട്ടു. സാറ് വന്നത് അച്ഛൻ വിൽപ്പത്രം തയ്യാറാക്കാൻ വിളിച്ചുകൊണ്ടാണോ? അതെ. അത് കേട്ടത് അവൾ സന്തോഷത്തോടെ ചിരിച്ചു. എങ്ങനെയാ കാര്യങ്ങൾ? അതൊന്നും പുറത്തു പറയരുതെന്ന് സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അശോകിന് എന്തൊക്കെയുണ്ടെന്നെങ്കിലും പറഞ്ഞുകൂടെ? അതിലൊന്നും തീരുമാനമായിട്ടില്ല. പിന്നെ അശോകിൻ്റെ ഭാര്യയെക്കുറിച്ച് കുറച്ചു മുന്നേ സാറ് പറഞ്ഞു. ആ വകയിൽ എന്തെങ്കിലും എക്സ്ട്രാ കിട്ടാതിരിക്കില്ല. അത് കേട്ടത് സുമതിയും ചിരിച്ച്. കാശുള്ള വീട്ടിലെ മരുമകളായതുകൊണ്ട് കിളവന് സ്നേഹമൊക്കെ ഉണ്ട്. ആദ്യമില്ലാത്ത സങ്കടം ഹർഷനെ നല്ലപോലെ വേദനിപ്പിച്ചു. അവന് തന്നെ മുറിയിൽ നിൽക്കാൻ പോലും ആവാത്ത പോലെ അവളുടെ ഓർമ്മകൾ അവനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഫോൺ ചെയ്യുമ്പോഴെല്ലാം അവൾ സുഖമാണെന്ന് ചോദിച്ച് ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് തന്നെ അവൻ കമ്പനിയിൽ നിന്ന് വിട്ടുനിന്നു. നേരത്തും കാലത്തും വീട്ടിൽ വരാതെയായി. അച്ഛൻ അവൻ്റെ വരവും കാത്ത് പുറത്തുതന്നെ നിന്നു. സമയം 12 അവൻ്റെ വരവ് കാണാതെ അയാൾ വിഷമത്തോടെ നിന്നു. അവൻ്റെ ബൈക്ക് കണ്ടതും അയാൾ പുഞ്ചിരിച്ചു. പക്ഷേ ബൈക്കിൽ നിന്നിറങ്ങി അവൻ്റെ നാലുകാലുള്ള വരവ് കണ്ട് അയാളുടെ മുഖം മങ്ങി. ആരിത്? അച്ഛനോ? ആദ്യമില്ലേ അവൾക്ക് എന്നെ വേണ്ടാന്ന്. അവൾ അച്ഛൻ്റെ കാശ് കണ്ടിട്ട് എന്നെ വിവാഹം ചെയ്തെന്ന്. എൻ്റെ കൊച്ചിപ്പ അവളുടെ വയറ്റിലല്ലേ. അവളെങ്ങനാ എൻ്റെ കൂടെ വരില്ലെന്ന് പറഞ്ഞത്? അവൾക്ക് എങ്ങനെ മാറാൻ പറ്റി? അവൻ നാക്കുഴിഞ്ഞുകൊണ്ട് അയാൾ നോക്കി പറഞ്ഞു. അയാൾ വിഷമത്തോടെ നിന്നു. ജീവനിൽ സ്നേഹിക്കുന്ന അവനെ വേണ്ടെന്ന് വെച്ചത് തൻ്റെ വാക്കുകളൊന്നുകൊണ്ട് മാത്രമാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. നീ വിഷമിക്കണ്ട. നാളെ അച്ഛൻ നിന്റെ കൂടെ അവൾ വീട്ടിലേക്ക് വരാം. ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കും. അതൊന്നും വേണ്ട. അച്ഛൻ അവളുടെ മുമ്പിൽ താണൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ വേണമെങ്കിൽ അവള് തന്നെ വന്നോളും. അവൻ അതും പറഞ്ഞ് അകത്തേക്ക് കടന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവളെ തിരികൊണ്ടുവരാനുള്ള തീരുമാനത്തോടെ അയാൾ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.